ഹലോ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെരി പെരി ചിക്കൻ. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും ഈ ഒരു റെസിപ്പിയെക്കുറിച്ച്. ഇതൊരു ആഫ്രിക്കൻ ബാബിക്യൂ ആണ്. അപ്പോൾ അവർ അതിലൊരു പ്രത്യേകതരം മുളക് ഉപയോഗിച്ചിട്ടാണ് ഇത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മുളക് കിട്ടാത്തത് കൊണ്ട് നമ്മളിതിൽ വറ്റൽമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ ഗ്രിൽഡാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് 4 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസാക്കിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ തൊലിയോട് കൂടിയാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിച്ച് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 ബേ ലീവ്സ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. പിന്നെ ഇതിലേക്ക് പച്ചമല്ലി ചേർത്ത് കൊടുക്കണം. പച്ചമല്ലി മിക്സിയിൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചമല്ലി ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. അത് 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ വറ്റൽമുളക് ചതച്ചതാണ് കേട്ടോ. വറ്റൽമുളക് ചതച്ചതിന് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു 10, 15, 20 വറ്റൽമുളക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഇത് അധികം എരിവില്ല കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുക്കുമ്പം അത്യാവശ്യം എരിവ് മാത്രമേ ഉള്ളൂ, അധികമായിട്ട് എരിവില്ല. അപ്പോൾ എരിവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി, അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ, ഒരുപാട് വേണ്ട, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ മതി, 2 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ചിക്കനിൽ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. ആ വരഞ്ഞ ഭാഗത്തൊക്കെ മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് തേച്ചെടുക്കണം. തേച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ക്ലിയർ റാപ്പ് വെച്ചിട്ട് കവർ ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അത്രയും നേരം ഇരുന്നാൽ മാത്രമേ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടൂ. ഓവർനൈറ്റ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒലിവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ മതി. കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ചിക്കൻ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ തീ വെച്ചിരുന്നാൽ മതി. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് അടപ്പ് തുറന്നിട്ട് തിരിച്ചു മറിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പ് തുറന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി, മീഡിയം ടു ലോ ഫ്ലെയിമിൽ. അപ്പോൾ 2 ഭാഗവും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്കൊരു 5 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് റെഡിയാക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ചെറിയ തീയിൽ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാക്കി 2 പീസും കൂടെ ഉണ്ട്. അപ്പോൾ അതും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത് തീ ഒരിക്കലും കൂട്ടി വയ്ക്കരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഇത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ബാക്കി 2 പീസ് ചിക്കനും വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കണം. അതിനുശേഷം തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ തീയിൽ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കിതിന് ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ശരിക്കും ഗ്രില്ല് ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കനൽ കത്തിച്ച് വെക്കാം. ഒരു ബൗളിൽ കനൽ കത്തിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സ്മോക്ക് നന്നായിട്ട് വരുന്ന സമയത്ത് അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഒരു 5 മിനിറ്റ് സമയം മാത്രം വെച്ചാൽ മതി.
ഒരുപാട് ടൈം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്മോക്കി ഫ്ലേവർ ആയി പോകും. അപ്പോൾ കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് മാറ്റിയിട്ട് അതിൽ വെച്ചിരുന്ന കനൽ മാറ്റാം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചിക്കൻ ഒരു സെർവിങ് പ്ലേറ്റിലിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ സാധാരണ നമ്മൾ ഗ്രില്ല് കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്ത ടേസ്റ്റാണ്. ശരിക്കും വറ്റൽമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ നല്ല അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.